നമ്മളെ സ്വയം മറന്ന് നമ്മൾ ആരോടും ആത്മാർത്ഥത കാട്ടരുത്. പാലം കിടക്കോലും നാരായണ, പാലം കിടന്ന കൂരായണ എന്ന് പറയുന്നതാണ് ചില മനുഷ്യർ. നമ്മൾ എത്രത്തോളം ഉപകാരം ചെയ്യുന്നു, എത്രത്തോളം ക്യാഷ് കൊടുക്കുന്നു, അത്രത്തോളം നമ്മളോട് സ്നേഹവും നന്ദി പ്രകടനവും ഉണ്ടാവും. അത് കഴിഞ്ഞ് അങ്ങ് പാലാ വരെ പോയി നമ്മളെ കുറ്റവും കുറവും പറയാം. എനിക്ക് ഒരു അനുഭവം ഉണ്ടായേ. എൻ്റെ ഒരു അമ്മാവൻ, അയാൾക്ക് 2 പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്നതാണ്. 2 പ്രാവശ്യവും ഓടി നടന്ന് അയാളെ നോക്കിയത് എൻ്റെ ആരോഗ്യവും എൻ്റെ ഉറക്കവും എൻ്റെ സ്വർണവും പണയം വെച്ചാണ് അയാളെ ജീവൻ തിരിച്ചു പിടിച്ചത്. അയാൾക്ക് 4 ആമക്കളാണ്. ആദ്യം അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നപ്പം കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിലാണ് കിടന്നത്. ആദ്യത്തെ ആ ഒരു ദിവസം അല്ലാതെ ഈ 4 മക്കളും അവിടെ ആശുപത്രി ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഒരു ദിവസം മാത്രം ഹോസ്പിറ്റലിൽ ഫുൾ ടൈം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം മുതൽ രാവിലെയും വൈകുന്നേരം വന്ന് നോക്കുന്നതല്ലാതെ അവർ അവിടെ പിന്നെ അവർ ജോലിക്ക് പോകും. അവിടെ എല്ലാ ടെസ്റ്റിനും എല്ലാ ടെസ്റ്റിനും അയാളെയും ഭാര്യയ്ക്കും ആഹാരം, വെള്ളം, അങ്ങനെ എല്ലാ കാര്യത്തിനും ഓടി നടന്ന് കഷ്ടപ്പെട്ടത് ഞാൻ ഒറ്റയ്ക്കാണ്. അതിൻ്റെ നന്ദിയോ സ്നേഹവും ഓർമ്മയോ അയാൾക്കില്ല. അയാളെ ഭാര്യയ്ക്ക് എഴുത്തും വായനയും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾക്ക് കൂട്ടിരിക്കാനല്ലാതെ വേറെ പുറത്തൊന്നും ഇറങ്ങാനുള്ള കഴിവില്ല. ആ ആളാണ് ഞാൻ ഇത്രയൊക്കെ ഉപകാരം ചെയ്ത ആ ആളാണ് ഞാൻ എല്ലാ ഓണത്തിനും രാവിലെ 3 മണിക്ക് എണീറ്റ് ആ കുടുംബത്തിൽ എല്ലാവർക്കും ഓണസദ്യ ഉണ്ടാകുന്നത് ഞാനാണ്. ആ ഓണസദ്യയിൽ ഒരു ഓണസദ്യക്ക് ഞാൻ വിളമ്പിയെന്ന് പറഞ്ഞ പേരിൽ ആ ഒരു ഇല അയാൾ വലിച്ച് നീക്കി വെച്ച്. അതെൻ്റെ മനസ്സിൽ ഒരിക്കലും മറക്കാത്ത കാര്യമാണ്. സദ്യ വിളമ്പിയത് ഞാൻ വിളമ്പിയതിൻ്റെ പേരിൽ, ഞാൻ ഉണ്ടാക്കിയ ആഹാരം കഴിക്കാം, ഞാൻ വിളമ്പിയതിൻ്റെ പേരിൽ ആ ഇല നീക്കി വെച്ച്. ഇതാണ് മനുഷ്യർ. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും ആ നന്ദികേട് കാട്ടുമ്പോൾ അത് അയാളെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്ത്, ആരോഗ്യമില്ലാത്ത സമയത്ത് ആത്മാർത്ഥമായിട്ട് ഓടി നടക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഓർമ്മയോ നന്ദിയോ അയാൾക്കില്ല. അതുകൊണ്ട് നമ്മളെ മറന്ന് ആരോട് ആത്മാർത്ഥത കാട്ടരുത്. ആരും ഇത്രയും ഒരുപാട് വിഷമിച്ച് കിടക്കുന്ന സമയത്ത് ആത്മാർത്ഥത നിൽക്കുന്ന ആളെ മറക്കരുത്. നന്ദികേടും കാട്ടരുത്. നന്ദി കാട്ടിയില്ലെങ്കിലും നന്ദികേട് കാട്ടരുത്.